ഗിരീഷ് പുത്തഞ്ചേരിയായിരുന്നു നല്ല പാട്ടുകൾ മഞ്ജുവിന്റെ പടത്തിന് വേണ്ടി ഒക്കെ. ഈ ആ കോമ്പിനേഷനിലുള്ള ഒരുപാട് നല്ല പാട്ടുകൾ എനിക്ക് പാടി അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ജോൺസൺ മാഷിനെ ഉണ്ട്, പക്ഷെ വിദ്യാജി എന്നിട്ട് എപ്പോഴും പറയാറുണ്ട് ഷീസ് മൈ ലക്കി മാസ്കോട്ട് എന്ന് പറയും. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഹിറ്റ് പാട്ടുകളിൽ ഭൂരിഭാഗവും ഞാൻ പാടി അഭിനയിച്ച പാട്ടുകളായിരുന്നു. മഞ്ജുവിന് അത് വളരെ ഇഷ്ടം തോന്നുന്നു. അതെ, ഒരുപാട് പാട്ടുകൾ മലയാളികൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ദിവസാകരൻ നമ്മുടെ ചാനലിലൊക്കെ ഭയങ്കരമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ വരുമ്പോഴേ ഒരു നല്ല ശുദ്ധ മലയാളിയെ പോലെ പെരുമാറുകയും ചെയ്യും. അപ്പൊ അതില് മഞ്ജുവിനെ ഏറ്റവും മതിപ്പിക്കുന്ന പാട്ട് ഏതാ? ഒരെണ്ണം എന്ന് പറഞ്ഞ് എടുത്തു പറയാൻ പാടാണ്. പക്ഷെ ഇപ്പൊ കൃഷ്ണകുടിയിലെ പാട്ടാണെങ്കിലും എത്രയോ ജന്മമായൊക്കെ എപ്പോഴും ഒരുപാട് പേർക്ക് ഞാൻ അദ്ദേഹം തമിഴ്നാട്ടിലിരുന്ന് ചെന്നൈയിൽ ഇന്ന് ഇത് കേൾക്കട്ടെ. ഫ്രം യുവർ ലക്കി മാസ്കോട്ട്. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ പുണ്യമേ. ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ. അപ്പൊ വിദ്യാസാഗർ ജി, ഇത് ദിസ് ഇസ് ഫോർ യു അല്ലേ? ഓക്കെ ഓക്കെ. കുട്ടേട്ടൻ എന്തോ പറയാൻ വന്നു. മഞ്ജു, മഞ്ജു വാര്യർ, താങ്കളുടെ കുട്ടിക്കാലത്തെ ഒരു കുസൃതി കുട്ടേട്ടന്റെ മെമ്മറിയിലുണ്ട്. താങ്കൾ വെറ്റിലെ മുറുക്കിക്കൊണ്ട് താങ്കൾ മരിച്ച പോലെ കിടന്ന് മറ്റുള്ളവരെ പറ്റിക്കുമായിരുന്നു എന്ന് ശരിയാണോ? ഏത് പ്രായത്തിലുള്ള കലാപരിപാടിയാ ഇതെനിക്ക് തോന്നുന്നത്? 4 വയസ്സോ 5 വയസ്സോ ഒക്കെയാണ്. അതിൽ ഞാൻ മാത്രമല്ല, എന്റെ ചേട്ടനും ഉണ്ട്. രണ്ടുപേരോട് ചേർന്നാലേ? ഇല്ല, ഞങ്ങള് റോഡ് സൈഡിലുള്ള ഒരു 2 നിലയുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടില്. അപ്പൊ ഒരു ഒരു വരാന്ത ഉണ്ടായിരുന്നു, റോഡിന്റെ തൊട്ടടുത്തായിരുന്നു. അച്ഛനും അമ്മയൊക്കെ കാണാതെ എവിടെ നോക്കിയോ കട്ട് വെറ്റിലൊക്കെ മുറുക്കിയിട്ട് അതിൽ മറ്റേ ഇങ്ങനെ ചുവന്ന ഇത് വരുമല്ലോ. അപ്പൊ വന്നിട്ട് ഞങ്ങള് തീരുമാനിച്ചു ഒരാ മരിച്ച പോലെ കിടക്കാം, എന്നിട്ട് നാട്ടിൽ റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരെ പേടിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനോ ചേട്ടനോ ആരാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, വായിലിട്ടിട്ട് വെറ്റില ചുവന്നത് കഴിയും കിടക്കും. എന്നിട്ട് മറ്റേ ആള് അയ്യോ മരിച്ചുപോയി മരിച്ചുപോയി. ഏതോ ഒരു അവസരത്തിൽ അമ്മയുടെ കയ്യിൽ നല്ല തല്ലൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ അത് നിർത്തി. അത് ചിലവരൊന്നും മൈൻഡ് ചെയ്യാണ്ട് പോകും, കണ്ടാ മനസ്സിലാവുമല്ലോ പറ്റിക്കാന്ന്. മഞ്ജു, ഈ നമ്മളെ ഈ സോഷ്യൽ മീഡിയയില് ഒരുപാട് പൊങ്കാലയിടുന്ന ആൾക്കാരെ എണ്ണം കൂടിയിട്ടുണ്ട് ഇപ്പൊ. പ്രത്യേകിച്ച് ഈ മലയാള സിനിമയിലേക്കുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ആക്രമിച്ച് കയറുന്നുണ്ട്. ചില ആൾക്കാരെ അത് അവഗണിക്കുന്നു, ചില ആൾക്കാർ റിയാക്ട് ചെയ്ത് കൂടുതൽ കുഴപ്പത്തിലാവുന്നു. അങ്ങനെയുണ്ട്. അപ്പൊ ഈ മഞ്ജുവിന് ഇങ്ങനെയൊക്കെയുള്ള ഇത് കേട്ട് കഴിഞ്ഞാൽ, അതായത് ഈ പൊങ്കാലയിടിയിൽ എന്നുള്ള മഹത്വവൽക്കരിച്ച കർമ്മ പരിപാടി കേട്ട് കഴിഞ്ഞാല് സങ്കടം വരുന്നൊരു അവസ്ഥയുണ്ട്. തുടക്കത്തിലൊക്കെ എനിക്കൊന്ന് ഡിസ്റ്റർബ്ഡ് ആവുമായിരുന്നു ഞാൻ. പിന്നീട് എനിക്ക് അതൊരു പ്രത്യേകതരം മാനസികാവസ്ഥയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പക്വത എനിക്ക് വന്നു. അതായത് അത് എന്ത് ചെയ്താലും, അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രവണത എനിക്ക് തോന്നിയിട്ടുള്ളത്, ആര് എന്ത് അഭിപ്രായം നല്ല രീതിയിൽ പറഞ്ഞാലും അതിനെ വളച്ചൊടിച്ചൊരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരുപക്ഷെ മതമോ ഒക്കെ കൂട്ടിക്കുഴച്ച് നമ്മൾ പോലും കാണാത്ത രീതിയിൽ അതിനെ വളച്ചൊടിക്കാനുള്ള ഒരു പ്രവണത വല്ലാതെ എനിക്ക് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ നെറ്റിസൺസ് എന്ന് പറയുന്ന ഒരു എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ നമ്മൾ പല കാര്യങ്ങളിലും പണ്ടൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയുമായിരുന്നു, പക്ഷെ ഇപ്പോ അഭിപ്രായങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. തടി മാത്രമല്ല, കാരണം നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല അത് ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പോ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം സംസാരിച്ചാൽ മതി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ കേട്ടൊരു പ്രധാനപ്പെട്ട കാര്യം, മഞ്ജു വാര്യർ തെരഞ്ഞെടുപ്പ് നിൽക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ കൊറേ വർഷങ്ങളായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇങ്ങനെ ഒരു വാർത്ത വരും. മഞ്ജുവിനായിട്ട് കൽപ്പിച്ചു തന്നിട്ടുള്ളത് മണ്ഡലം പറഞ്ഞിട്ടുണ്ട്. അതുപോലൊന്നും ഓർമ്മയില്ല, ഏതൊക്കെയോ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. മഞ്ജുവിനോട് ചോദിച്ചിട്ടില്ല ഇലക്ഷൻ നിൽക്കാമോ എന്ന്? ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ എനിക്ക് ഒട്ടും എനിക്ക് പറ്റാത്ത, എനിക്ക് കഴിവുമില്ല അതിനുള്ള ഒരു താല്പര്യം. ജനങ്ങളെ സേവിക്കാൻ ഒരു വഴിയാണ് എന്ന് തോന്നിയാൽ ഇല്ല, എനിക്ക് അങ്ങനെ അല്ലാതെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവ് എനിക്ക്. ഈ രാഷ്ട്രീയം ആ ഏരിയ ഫോളോ ചെയ്യാറുണ്ടോ? ഇല്ല, അധികം ഇല്ല. പൊതുവായിട്ടുള്ള ബേസിക് കാര്യങ്ങളൊക്കെ അറിയാം. നേതാക്കന്മാരെ കണ്ടാൽ അറിയാമോ? അറിയാം. ഇപ്പൊ ഞാൻ പണ്ട് ഈ നമ്മൾ തമ്മിൽ ചെയ്യുന്ന കാലത്ത് ഞാൻ കേരളത്തിലെ ഒരു വലിയ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന ഒരാളിന്റെ ധർമ്മപത്നി ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യായിരുന്നു. അപ്പോ അവര് പറഞ്ഞു അവർ പത്രമൊന്നും വായിക്കാറില്ല, പത്രവും വായിക്കാറില്ല, ഒരു കാര്യമായിട്ട് ഒരു ബന്ധുവില്ല, ഇദ്ദേഹം രാഷ്ട്രീയക്കാരനാണ് പക്ഷെ ഒരു ബന്ധു. ഞാനപ്പോ ചോദിച്ചൊരു ചോദ്യം, അന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു യോഗേന്ദ്ര മക്വാന എന്ന്. അന്ന് ഈ മക്വാനയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഈ പിള്ളേര് വീട്ടിൽ കരഞ്ഞാല് അന്ന് അമ്മമാരും എടാ മക്വാനെ വിളിച്ചോണ്ട് വരും എന്ന് പറഞ്ഞായിരുന്നു കരച്ചിലടക്കുന്നത്. അപ്പൊ യോഗേന്ദ്ര മക്വാന അങ്ങനെ ഒരു ഇതായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ ചേച്ചി യോഗേന്ദ്ര മക്വാന വന്ന് വീട്ടിൽ കയറിയ ചേച്ചി എങ്ങനെ അറിയും ചോദിച്ചു. കാര്യം ഇദ്ദേഹത്തിന്റെ വളരെ ജൂനിയറാണ് ഈ മക്വാന, ഈ മുഖ്യമന്ത്രിയുടെ. അപ്പൊ എങ്ങനെ അറിയും ചോദിച്ചു, അതാരാ മക്വാന?
ഈ നേതാക്കന്മാരെ നമ്മൾ അറിയുക എന്ന് പറയുന്ന സംഭവം അതെ, കുറെ ഒക്കെ അറിയാം, എല്ലാവരും അറിയാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കുറെ അടിസ്ഥാനപരമായിട്ടുള്ള വിവരമുണ്ട്. പിന്നെ ആളുകൾ എന്നോട് പലപ്പോഴും ഈ സൗഹൃദം ചോദിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ മഞ്ജു ഭക്ഷണം ഒന്നും കഴിക്കത്തില്ല, എങ്ങനെ ഈ ശരീരം ഇങ്ങനെ സൂക്ഷിക്കുന്നത്? ഭക്ഷണം ഞാൻ ആവശ്യത്തിനൊക്കെ കഴിക്കാറുണ്ട്. ആമാശയത്തിന്റെ ഏറി അറിഞ്ഞു കഴിക്കുന്ന ആളാണോ അതോ അറിഞ്ഞു കഴിക്കൂ? എങ്ങനെ അറിഞ്ഞു കഴിക്കൂ? അറിഞ്ഞു കഴിക്കൂ, എല്ലാം ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പോർഷൻ കൺട്രോൾ ഉണ്ട്, ഒരു പക്ഷെ അതായിരിക്കും. എല്ലാം കഴിക്കാറുണ്ട്, പക്ഷെ അളവ് നിയന്ത്രിച്ചിട്ട് കഴിക്കും. ഈ ശരീരം തടിച്ചാൽ എവിടെ വരെ പോകും നോക്കിയിട്ടുണ്ടോ? ഇല്ല ഇല്ല, അത് പരീക്ഷിക്കാൻ നോക്കിയിട്ടില്ല. ഓക്കേ, അല്ല മഞ്ജു വർക്കൗട്ട് ചെയ്യും അങ്ങനെയൊക്കെ ഉണ്ടോ സംഭവം? റെഗുലർ വർക്ക്ഔട്ടും അങ്ങനെയൊന്നുമില്ല, ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ഇടയ്ക്കുണ്ട്. മടിയില്ലാത്ത ദിവസം ഡാൻസ് പ്രാക്ടീസ് ചെയ്യും, എന്നാലും മടിയുള്ള ദിവസങ്ങൾ ഒന്നും ചെയ്യാതെ ചടഞ്ഞുകൂടിയിരിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. അല്ല, നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഈ ഓണക്കാലത്ത് തിരക്ക് പിടിച്ച് വീട്ടമ്മമാർ വീട്ടിലുണ്ടാവും, അപ്പൊ പിന്നെ എങ്ങനെയാ മഞ്ജു ഇത് ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കില്ല അവര്? അപ്പൊ അവരോട് എന്ത് പറയുന്നുള്ളതാ? സൂത്രപ്പണി ഒന്നുമില്ല. ഞാന് അതായത് ശരീരം എപ്പോഴും അങ്ങനെ ഒരു ഒരു എന്തെങ്കിലും ഒരു വ്യായാമം എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഷൂട്ടിംഗ് ആണെങ്കിൽ പോലും നമുക്ക് കുറെ സമയം ഇങ്ങനെ ഇരുന്ന് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാറില്ല. ഷൂട്ടിങ്ങിൽ തന്നെ നമുക്ക് അത്യാവശ്യം ശരീരം ഇങ്ങനെ എപ്പോഴും അനങ്ങിക്കൊണ്ടിരിക്കും. അല്ലാത്ത സമയത്ത് ചെറിയ രീതിയിലുള്ള വ്യായാമമൊക്കെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അതൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ അതെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് സാർ.